മണിക്കൂറിലെ ഒരു പ്രധാന വാർത്തയിലേക്ക്. മാർത്താണ്ഡം കായലിൽ നിയമനം ലംഘിച്ചുള്ള നിർമ്മാണങ്ങൾ മുൻമന്ത്രി തോമസ് ചാണ്ടി തന്നെ പൊളിച്ചു നീക്കി. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച് പണിത കൂറ്റൻ കോൺക്രീറ്റ് തൂണുകളും സ്ലാബുകളും പൊളിച്ചാണ് കൃഷിസ്ഥലം ഇദ്ദേഹം പൂർവ്വസ്ഥിതിയിലാക്കിയത്. തോമസ് ചാണ്ടിയുടെ കമ്പനി അനധികൃതമായി നിലനിർത്തി നിർമ്മാണം നടത്തിയ സംഭവം ഞങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. മാർത്താണ്ഡം കായലിൽ തോമസ് ചാണ്ടിയുടെ കമ്പനി നടത്തിയ നിയമലംഘനങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കി തുടങ്ങി. ഇവിടെ സ്ഥാപിച്ചിരുന്ന പൈലൻ സ്ലാബുകൾ ഇരുചെവിയറിയാതെ ഇവിടെ നിന്ന് നീക്കി. നേരത്തെ ഇങ്ങനെയായിരുന്നു മാർത്താണ്ഡം കായലിൽ ചെയ്തു വെച്ചത്. വേമ്പനാട്ടുകായലിനോട് ചേർന്ന ഈ കൃഷിനിലത്തിൽ നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച് കൂറ്റൻ കോൺക്രീറ്റ് നിർമ്മാണം നടത്തി. യഥേഷ്ട മണ്ണിട്ടുയർത്തുന്നതിന് വേണ്ടിയായിരുന്നു ഈ അനധികൃത നിർമ്മാണം. കർഷകരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയ ഭൂമി നികത്തുന്നതിനൊപ്പം നിയമം ലംഘിച്ചും നിർമ്മാണം നടത്തിയെന്ന് സർവേ സംഘവും കണ്ടെത്തിയിരുന്നു. ഇത് പൂർവ്വസ്ഥിതിയിലാക്കാൻ കുട്ടനാട് എൽ ആർ തഹസിൽദാർ നടപടി തുടങ്ങിയതിൻ്റെ പിന്നാലെയാണ് തോമസ് ചാണ്ടിയുടെ കമ്പനി തന്നെ അനധികൃത നിർമ്മാണം പൂർവ്വസ്ഥിതിയിലാക്കിയത്. അദ്ദേഹം രാത്രിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നതെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. എന്തായാലും നമ്മൾ അന്ന് പറഞ്ഞ വാദത്തിൽ നമ്മൾ ഇന്നും ഉറച്ചു നിൽക്കുന്നു. നിർമ്മാണം പൂർവ്വസ്ഥിതിയിലാക്കിയതിനൊപ്പം അനധികൃതമായി നികത്തിയ മണ്ണും ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. മാർത്താണ്ഡം കായലിൽ തോമസ് ചാണ്ടിയുടെ കമ്പനി കയ്യേറിയ സർക്കാർ പുറമ്പോക്ക് വഴിയും സർക്കാർ തന്റെ പേരിലുള്ള മിച്ചഭൂമികളും തിരിച്ചു പിടിക്കാനുള്ള നടപടി പുരോഗമിക്കുന്നതിനിടെയാണ് നിർമ്മാണം പൂർവ്വസ്ഥിതിയിലാക്കാൻ തോമസ് ചാണ്ടിയുടെ കമ്പനി തന്നെ തീരുമാനിച്ചത്. മാർത്താണ്ഡം കായലിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ചൂണ്ടിക്കാട്ടിയ ഒരു നിയമലംഘനം തോമസ് ചാണ്ടി സ്വയം തിരുത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെയുള്ളത് കയ്യേറി നികത്തിയ സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കലാണ്. ആലപ്പുഴയിൽ നിന്ന് ക്യാമറമാൻ സനീഷ് സദാശിവനൊപ്പം ടി വി പ്രസാദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.